ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ ആദി. ഈ സൺറൈസ് ആണ് എന്തൊരു ഭംഗിയാണല്ലേ. ഞാൻ ഇന്ന് പെരിയാറിലാണ്. ഇവിടെ നിൽക്കുന്ന പെരിയാർ. ഞാൻ കുറെ നാളായിട്ട് ഇവിടെ നീന്തി പഠിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ഞാൻ ഈ പെരിയാർ ക്രോസ് ചെയ്യാൻ പോവെന്ന്. സൂപ്പർ ആയിരിക്കും, തകർക്കും. ഞാൻ ഒരു നേച്ചറാണ് ഇവിടെ, നല്ല നേച്ചർ. മൊത്തം മരം, പേടി, ജീവൻ, അതൊക്കെ ആനിമൽസ്. ഇത് ഭയങ്കര രസമുള്ള ശബ്ദങ്ങള്. ഇവിടെയൊക്കെ നല്ല രസം. രാത്രി ഇവിടെ വരുമ്പോ ഉണ്ടല്ലോ, വവ്വാലുകളിലും എല്ലാം കൂടെ വരുമ്പോ പേടിച്ചു. ഭയങ്കര രസമാട്ടെ ഇവിടുത്തെ മരങ്ങൾ. ഓരോന്നും ഓരോ തടിയും ഭയങ്കര രസമുള്ള ഇലകളും ഒരുപാട് ചെടികളും ഒരുപാട് പക്ഷികളും ഒരുപാട് ജീവികളൊക്കെ ഉണ്ട്. ഇത് വെരി സൂപ്പർ. എന്തൊരു നല്ല ഏരിയ എന്നറിയത്. വെള്ളത്തിന്റെ മീനൊക്കെ കാണാം. ഒരു മിനിറ്റ്, ഇവിടുത്തെ മീനൊക്കെ നോക്കി വെള്ളത്തിൽ തന്നെ കാണാം. ഭയങ്കര താഴോട്ട് പൊക്കി നമുക്കിത് അവിടെ എത്തിയിട്ട് കാണാം. എല്ലാ ദിവസവും മനോഹരമായ സൺറൈസ് കണ്ടുകൊണ്ട് മരങ്ങളുടെ ഇടയ്ക്കൂടെ നടക്കാനും വെള്ളത്തിന്റെ സൈഡിൽ കൂടെ നടക്കാനും കൊച്ചു കൊച്ചു പൂമ്പാറ്റകളെ കാണാനും എല്ലാത്തിനും വളരെ സന്തോഷമുണ്ട്. ഇത് അഭിനവ്, എന്റെ ബ്രദറാ. ഇതാണ് ഞങ്ങളുടെ ക്യാപ്റ്റൻ. അതിരാവിലെ ഈ ചേട്ടന്മാര് ജോലിയൊക്കെ മാറ്റി വെച്ച് ഈ കൊച്ചു കുട്ടികളിലൂടെ നീന്തൽ പഠിപ്പിക്കാൻ വന്ന ഈ ചേട്ടന്മാരിലൂടെ എനിക്ക് ഒത്തുകൂടാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. വർഷത്തെ സീനിയേഴ്സ് നടക്കിൽ നിൽക്കാട്ടോ. ക്യാപ്റ്റൻ ഒരു ഒന്നൊന്നര ക്യാപ്റ്റൻ തന്നെ. ഈ ചേട്ടൻ്റെ അടുത്ത് വലിയ മോട്ടിവേറ്ററാണ്. ഈ ചേട്ടൻ്റെ അടുത്ത് സീനിയർ. ഈ സാറാണ് ഞങ്ങളെല്ലാരും പഠിപ്പിച്ചത്. ഈ സാറിന്റെ എനർജിയിലാണ് ഇതൊക്കെ നിൽക്കുന്നത്. എന്റെ പേര് സജിവാlasseril. ഞാൻ ആലുവയില് 14 വർഷമായിട്ട് കുട്ടികളോ മുതിർന്നവരോ മുങ്ങി മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൗജന്യമായിട്ട് പെരിയാറിൽ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം 8000 പേരോളം നീന്തൽ പഠിപ്പിക്കാൻ കഴിഞ്ഞു. 1800 പേര് അതില് ആലുവ പെരിയാർ ക്രോസ് ചെയ്തു. അതിനകത്ത് 10 വൈകല്യമുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെ നീന്തലറിയാൻ പാടില്ലാത്തവര് ആലുവ മണപ്പുറം ദേശം കടവിലേക്ക് നവംബർ തുടങ്ങി മെയ് 31 വരെയുള്ള കാലയളവിൽ രാവിലെ 5:30 വരികയാണെങ്കിൽ വെറും 16 ദിവസം കൊണ്ട് നീന്തൽ പഠിക്കാൻ നിങ്ങൾ എല്ലാവരും നീന്തൽ പഠിക്കാൻ തയ്യാറായി വാ. ഈ ചേച്ചി ഇവിടുത്തെ നോട്ടൊക്കെ ചെയ്ത എന്റെ സ്കൂൾ അസിസിയിലാണ്. ഞാൻ കാറ്റാടിയിലാണ് അസിസി. ഞാൻ എന്റെ സ്കൂളിൽ പോയി ഞാൻ പെരിയാർ ക്രോസ് കാര്യം പറഞ്ഞു. എന്റെ പിന്നെ സ്കൂളും മൊത്തം പറഞ്ഞു. സ്കൂളിൽ ഫാദറൊക്കെ പറഞ്ഞ് ഇതൊക്കെ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ഒരുമിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞ് പൊളിയാണ്, നിനക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് അവസാനം സ്കൂളിലൊരിതായി. അന്നേരം എനിക്ക് ധൈര്യം കിട്ടി. പിന്നെ സാറെന്നോട് പറഞ്ഞു എല്ലാം ഇത് ചെയ്യാൻ പറ്റും. പിന്നെ അതിന്റെ ധൈര്യം കിട്ടി. പിന്നെ ഞാൻ മെഗാ ക്രോസിങ് ചെയ്യുമ്പോൾ കൂടുതൽ ദൂരമുണ്ട്, 1.5 മണിക്കൂർ നീന്തിട്ടുണ്ട് ഞാൻ ക്രോസ് ചെയ്യും. ഇതാണ് എന്റെ അച്ഛ. ഞങ്ങൾ 3 പേരും ഇവിടെ നീന്താൻ വന്നത്. സജിസാർ ഇവിടെ ഉള്ളപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക ധൈര്യം തന്നെയാണ്. 1000 പേരോളം ഇപ്പൊ പഠിപ്പിച്ചു കഴിഞ്ഞു. I'm very glad that we are going to take part in the mega river crossing exercise today. Swimming and water safety are a life skill which are very essential. ഞാൻ അസിസി വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്കിവിടെ വന്ന് നീന്തുന്നതിന് ഒരുപാട് സപ്പോർട്ട് ഇവരെ എല്ലാവരും എനിക്ക് തന്നു. ഇന്ന് ഈ മെഗാ ക്രോസിംഗ് ചെയ്യാനും ഇവരെ എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിന് സന്തോഷം. നീന്തൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ഇതെന്റെ അമ്മയും എന്റെ കുഞ്ഞും.
ആലുവ പെരിയാർ ക്രോസ് ചെയ്ത് 780 മീറ്ററാണ് നീന്തി കടന്നത്. 140 പേരും അവർ നീന്തൽ പൂർത്തിയാക്കി. എന്തായാലും സജിവാളശ്ശേരി ന്യൂസ് ചേരുന്നുണ്ട്. പിന്നെ ഈ ആലുവ മണപ്പുറത്തിന്റെ പ്രദേശത്ത് തന്നെ 780 മീറ്റർ വീതിയാണുള്ളത്. അത് 140 കുട്ടികളടക്കമുള്ള ഒരു വലിയ സംഘവുമായി നീന്തി കടന്നിരിക്കുകയാണ് സജിവാളശ്ശേരിയും സംഘവും. ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ കഴിയും. ആരും മുങ്ങി മരിക്കേണ്ട കാര്യമില്ല. ഒരു മാസം നിങ്ങൾ ഏതെങ്കിലും ജലാശയത്തിൽ പോയി 1 മണിക്കൂർ നീന്തൽ പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരു കുട്ടിയോ ഒരു മുതിർന്നോ പോലും മുങ്ങി മരിക്കൂല. അങ്ങനെ മുങ്ങി മരിച്ച് കളയേണ്ടതല്ല നമ്മുടെ സുന്ദരമായ ഈ ഭൂമിയിൽ കിട്ടിയേക്കുന്ന ജീവിതം. വെള്ളം നമുക്ക് ആഘോഷമുള്ളതാണ്. ഇത് ആഘോഷിക്കാൻ പറ്റും നീന്തൽ. നാഷണൽ മത്സരങ്ങളിലൊക്കെ നിങ്ങൾ സ്വർണം നേടുന്ന താരങ്ങളായി മാറട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. I would also like to congratulate their parents who must be equally proud and happy. നമ്മുടെ ഈ വളാശ്ശേരി റിവർ സ്വിമ്മിംഗ് ക്ലബിന് പിന്നെ സജീവ് വളാശ്ശേരിക്ക് അദ്ദേഹത്തിന് ഒരു ബിഗ് സപ്പോർട്ട് ഞാൻ കൊടുക്കുകയാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഈ എല്ലാ അതോറിറ്റീസിന്റെ സപ്പോർട്ട് ഈ സംരംഭത്തിന് ഉണ്ടാവണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആദ്യമായിട്ടാണ് 1620 പേരോളം ഒരു സീസണിൽ പഠിപ്പിക്കാൻ കഴിഞ്ഞത്. അതിൽ ഒരു ദിവസം തന്നെ 1000 പേരിൽ കൂടുതൽ പഠിപ്പിക്കാൻ കഴിഞ്ഞു 2 ബാച്ചായിട്ട്. അപ്പൊ ഞാൻ അടുത്ത വർഷം 1800 പേരെ 3 ബാച്ചായിട്ട് പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്നെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നത് എന്റെ ഭാര്യ തന്നെയാണ്. എന്നെ ഈ പെരിയാർ ക്രോസ് ചെയ്യാൻ സഹായിച്ച സജി സാറിനും ടീമിനും താങ്ക് യു.